ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. എൻ്റെ വീട്ടിൻ്റെ ടെറസിലുള്ള ഒരു കുഞ്ഞു കോഴിക്കൃഷി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കോഴി വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, കുറച്ച് വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. കോഴി വളർത്തുമ്പോൾ ഉണ്ടാകുന്നതാണ്, സ്വാഭാവികമാണ്. പിന്നെ ഇത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, വീടിൻ്റെ ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തൊട്ടടുത്ത് വീടാണ്. അപ്പോൾ കോഴി വളർത്തുന്നതിന് കുറച്ച് പരിമിതികളുണ്ട്. ഞാൻ ആദ്യം, അതായത് 2020 ഈ വീട്ടിലെ കോഴിക്കൃഷി, അതായത് കോഴി ഇങ്ങനെ വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ ഒരു 100-ന് മുകളിൽ കോഴി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു 60 രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിലൊക്കെ വളർത്തി മുട്ടയൊക്കെ എടുക്കാനായിട്ട്, അതായത് ഫ്രഷ് മുട്ട, നാടൻ മുട്ട എടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ലാഭം പ്രതീക്ഷിച്ച് ആരും വളർത്തണ്ട, കാര്യം ലാഭമൊന്നും അധികമൊന്നും കിട്ടത്തൊന്നുമില്ല. നമ്മൾ ഇവിടെ നമ്മളെ വീട്ടാവശ്യത്തിന് എടുത്തിട്ട് ബാക്കി പുറത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ ലാഭമായിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് BV380 എന്ന ഇനമാണ്. ഇവിടെ ഒരു 5-6 നാടൻ കോഴികളുണ്ട്. അത് പൊതുവേ നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഈ പൂവൻ കോഴികളൊക്കെ അടുത്തുള്ള വീട്ടുകാരൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കും. ഫ്രീ ആയിട്ടല്ല കേട്ടോ, വിലയ്ക്ക് കൊടുക്കും. പിന്നെ കുറച്ചൊരു 3-4 കരിങ്കോഴികളുണ്ട്. അത് ഞാൻ വീട്ടിൽ തന്നെ ഇൻക്യുബേറ്റർ വെച്ചിട്ട് വിരിയിച്ചെടുത്തതാണ്. അതാണ് അപ്പുറത്തെ സൈഡ് കാണുന്ന കറുത്ത, അത് ഞാൻ അപ്പുറത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കൂട് ചെയ്ത വീഡിയോ, ഇത് പണ്ട് ഞാൻ എൻ്റെ ഒരു ലാബ്രഡോർ ഡോഗ് ഉണ്ടായിരുന്നു. അവൻ 2013 പോയി. അതിനുശേഷം ഈ കൂട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ 2020 നമ്മൾ ഈ കോഴിക്കൃഷി തുടങ്ങിയത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇത് 2013 ഈ കൂട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതങ്ങനെ കുറച്ച് തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ കൂട് റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഇതിലൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ, ഇതിൻ്റെ കാഷ്ടം നമുക്ക് വീട്ടിൽ തന്നെ ഡിസ്പോസ് ചെയ്യാനായിട്ട്, വീട്ടിൽ തന്നെ മാറ്റാനായിട്ട് സ്ഥലമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ചുറ്റും വീടാണ്. ഒരു 4 സെൻറ്റിലാണ് എൻ്റെ വീടിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. പിന്നെ മാത്രമല്ല, ചുറ്റുമുള്ളവർക്ക് അത് നാറ്റവും അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു ബയോഗ്യാസ് ഞാൻ വീട്ടിൽ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ബയോഗ്യാസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് 1-1.5 മണിക്കൂറൊക്കെ വീട്ടിൽ ഗ്യാസിന് അത് യൂസ് ചെയ്യുന്നുണ്ട്. ആ ബയോഗ്യാസ് ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പ്, അതായത് ബയോഗ്യാസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് കാണാം. പിന്നെ ബാക്കി വരുന്ന കോഴിക്കാഷ്ടം നമ്മൾ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. ആക്ച്വലി ഇതെന്താ വെച്ചാൽ, ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഓഡിയോ കയറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ അത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടു കാണും, കുറച്ച് കാഷ്ടം ഉണക്കാനിട്ടിരുന്നത്. അത് പാക്കറ്റിൽ 2 കിലോ പാക്കറ്റിലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ വെച്ച് പാക്ക് ചെയ്തിട്ട് അടുത്തുള്ളൊരു കൃഷി ചെയ്യുന്ന, അതായത് ഈ ഗാർഡനിങ് ഒക്കെ നഴ്സറികളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അവരൊരു 2 കിലോ പാക്ക് ചെയ്ത് കൊടുക്കുന്നതിന് 15 രൂപ തരും. അവരത് അവിടെ കൊടുക്കുന്നത് 30 രൂപ മറ്റോ എന്തോ ആണ്. അപ്പോൾ അങ്ങനെ കാഷ്ടം അങ്ങനെയും കൊടുക്കുന്നുണ്ട്. പിന്നെ മുന്നെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തുടങ്ങിയപ്പോൾ 100-ന് മുകളിൽ കോഴികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കോഴി മുട്ടയൊക്കെ പുറത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ വലുതായിട്ട് കോഴി മുട്ട കിട്ടുന്നില്ല. കാര്യം 1 വർഷത്തിന് മുകളിലായി BV380. 1 വർഷമൊക്കെ കഴിയുമ്പോൾ മുട്ട ഇടുന്നത് കുറച്ച് കുറയും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വലുതായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-20 മുട്ട ഡെയിലി പുറത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഈ കോഴി വളർത്തൽ, ഈ കോഴി കൊടുക്കുന്നുണ്ട്, അതായത് ഈ മുട്ട ഇട്ട് കഴിഞ്ഞ കോഴികളെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം വളർത്തോ ഇല്ലയെന്ന് എനിക്കറിയില്ല. കാര്യം വീട്ടിൽ പ്ലാൻ ചെയ്യണം. വീട്ടിൽ അവരെന്താ പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഞാൻ ആദ്യം കാണിച്ച ഈ കാണുന്ന കോഴികൾ BV380 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 1 ദിവസം പ്രായമുള്ളപ്പോൾ എടുത്താണ്. 1 ദിവസം പ്രായമുള്ളപ്പോൾ ഒരു കുഞ്ഞിന് 10 രൂപ ഇട്ടാൽ മേടിക്കുക. പിന്നെ അതിന് നമ്മൾ ലൈറ്റൊക്കെ വെച്ച് കുറച്ച് കെയർ ചെയ്ത് വളർത്തേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമ്മളതിന് വാക്സിനേഷനും മരുന്നൊക്കെ നമ്മൾ കൊടുക്കണം. അത് എടുക്കുന്നതെന്ന് വെച്ചാൽ 7-ാം ദിവസം ആകുമ്പോൾ, കുഞ്ഞിനെ മേടിച്ച് 7-ാം ദിവസം ആകുമ്പോൾ ലെസോട്ട എന്ന് പറഞ്ഞൊരു മരുന്ന് കൊടുക്കണം. അത് കണ്ണിൽ ഒരു തുള്ളി മരുന്നാണ്, കണ്ണിൽ ഒരു തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തൊരു 7 ദിവസം കഴിഞ്ഞ് 14-ാമത്തെ ദിവസം IBD എന്ന് പറയുന്ന ഒരു വാക്സിനേഷൻ എടുക്കാനുണ്ട്. അത് നമ്മൾ ആ കോഴി കുടിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ 21-ാമത്തെ ദിവസം, അടുത്തൊരു 7 ദിവസം കഴിഞ്ഞിട്ട് ലെസോട്ടയുടെ ബൂസ്റ്ററുണ്ട്. അത് ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ കലക്കി കൊടുക്കുക. പിന്നെ 28-ാമത്തെ ദിവസം IBD ഉണ്ടാവും, അതിൻ്റെ ബൂസ്റ്റർ ഉണ്ടാവും IBDയുടെ. അത് വെള്ളത്തിൽ ഇതുപോലെ കലക്കി കൊടുക്കുക. പിന്നെ 42-ാമത്തെ ദിവസം R2B എന്ന് പറഞ്ഞൊരു വാക്സിനേഷൻ ഉണ്ട്. അത് തൊലിക്കടിയിലാണ് എടുക്കേണ്ടത്. അത് നമ്മൾ വീട്ടിൽ തന്നെ എടുക്കാവുന്നേ ഉള്ളൂ. ഞാനാണ് ഈ 100 കോഴിക്കും എടുത്തത്.
അത് ഈ ചിറക് പൊക്കിയിട്ട് ആ ഒരു തൊലിയുടെ അടിയിലായിട്ട് എടുത്താൽ മതി. അത് റിസ്ക് ഉള്ള വിഷയമല്ല. അങ്ങനെയാണ് ഞാൻ ഈ കോഴിയെ വളർത്തിയിരുന്നത്. പിന്നെ ഇതിന് ഞാൻ പുറത്തുനിന്ന് മേടിക്കുന്ന തീറ്റയാണ് കൊടുക്കുന്നത്. 50 കിലോയുടെ തീറ്റ മേടിക്കാനായിട്ട് 1545 ഇപ്പോഴും ഇവിടുത്തെ റേറ്റ്. എല്ലാവർക്കും എൻ്റെ വലിയൊരു നമസ്കാരം. ഇതെൻ്റെ മുന്നേ ഞാൻ വളർത്തിയിരുന്ന ഒരു ലാബ്രഡോർ പപ്പിയുടെ കൂടായിരുന്നു. അവൻ പോയതിനു ശേഷം നമ്മൾ വേറെ പപ്പീസിനെ ഒന്നും വളർത്തിയിട്ടില്ല. അങ്ങനെ അവൻ പോയതിനു ശേഷം ഇത് മൊത്തം അഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഈ കൂട് നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന കൂടായിരുന്നു. അതങ്ങനെ അഴിച്ചു വെച്ചു. അങ്ങനെ ഇരുന്നിരുന്ന് അത് ഫുള്ള് തുരുമ്പായി. ഇപ്പോൾ നമുക്ക് കോഴി വളർത്താനായിട്ട് നോക്കിയപ്പോൾ ഈ കൂടെടുക്കാമെന്ന് കരുതിയതാണ്. അങ്ങനെ ഇതിൻ്റെ ചുറ്റും നമ്മൾ കമ്പി മേടിച്ച് നമ്മൾ വീട്ടിൽ ബിൽഡിംഗ് പ്ലാന്റ് റെൻറ്റിനെടുത്തിട്ടാണ് ഈ കൂട് ചെയ്തേക്കണേ. അങ്ങനെ ഇതിൻ്റെ പലക ഇടാനായിട്ട് കുറുകയിട്ട കമ്പി വയ്ക്കാനായിട്ട് എൻ്റെ പഴയ ഹാൻഡിലിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് അതൊക്കെയാണ് ഞാൻ ഇതിനകത്ത് വച്ചേക്കണേ. ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രോസസ്സ് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഈ കമ്പിയും മറ്റുമൊക്കെ വെൽഡ് ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് വെൽഡ് ചെയ്തതിന് ശേഷം പ്രൈമർ അടിച്ചേക്കുകയാണ്. പ്രൈമർ അടിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ പുറത്തൊരു കോട്ട് പെയിൻ്റ് അടിച്ച. കാര്യം ഓൾറെഡി നല്ല തുരുമ്പുണ്ടായിരുന്നു. ഇതിന് ഒരുവിധം എന്താ പറയുക, കുറച്ച് സ്ട്രെങ്ത് ആക്കിയതിൻ്റെ ചുറ്റും കമ്പിയൊക്കെ എക്സ്ട്രാ വച്ചിട്ടാണ് കുറച്ചെങ്കിലും സ്ട്രെങ്ത് ആയത്. പിന്നെ ഇനിയിപ്പോൾ പ്രൈമർ അടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ബ്ലാക്ക് പെയിൻ്റാണ് ഞാൻ യൂസ് ചെയ്തേക്കണേ. ഇതാണ് ഞാൻ പറഞ്ഞ കുറുകെ വയ്ക്കാനുള്ള ഹാൻഡിലിൻ്റെ പീസാണ് ആ കാണുന്നത്. ഇനി നമുക്ക് പലക വയ്ക്കുമ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടിൽ പലക വച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. താഴെ ഫുള്ള് നെറ്റാണ് കൊടുത്തേക്കണേ. നടുക്കും മുകളിലും പലകയാണ് കൊടുത്തേക്കുക. മുകളിൽ കുറച്ച് പ്ലൈവുഡ് പീസ് വീട്ടിൽ കിടപ്പുണ്ടായിരുന്നു, അതും പലകയാണ് കൊടുത്തേക്കണേ. നടുക്ക് ഫുള്ള് പലകയാണ്. നടുക്ക് പലകയിട്ട് വന്നപ്പോൾ ലാസ്റ്റ് കുറച്ച് പീസ് മിസ്സിങ് ആയിരുന്നു. കാര്യം തികഞ്ഞില്ല. അത് മേടിച്ചിട്ട് അടുത്ത വീഡിയോയിൽ ഞാനത് ഫുള്ള് ഗൈസ്. ഇപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു ആനയുടെ ഫോട്ടോ കണ്ടായിരിക്കും. അത് എൻ്റെ സഹോദരൻ വരച്ചാണ്. പുള്ളിയും ഞാനും ഒക്കെ ആന ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആനയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കണം. നമ്മൾ ഒത്തിരി ആനയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് അമ്പലങ്ങളിൽ വരുന്ന ആനകൾ കാണാനൊക്കെ ആയിട്ട് നമ്മൾ പോകും. ആ സമയത്ത് എടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി എൻ്റെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് കാണുക. പിന്നെ നമ്മൾ ഈ നെറ്റാണ് നമ്മുടെ കൂടിന് ചുറ്റും മറയ്ക്കാനായിട്ട് യൂസ് ചെയ്തേക്കണേ. അന്ന് ഞാൻ മേടിച്ചപ്പോൾ 4500 എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ വർക്ക് മുന്നോട്ട് പോകുമ്പോൾ ഉള്ളത് നമുക്ക് കാണാം.